ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിന്റെ അന്ത്യങ്ങളിൽ അവർക്ക് സ്തുതിഗീതങ്ങൾ കേൾക്കാൻ കഴിയും, നല്ലത് കേൾക്കാൻ കഴിയും. നമുക്ക് ഈ മയക്കുമരുന്ന് മദ്യപാനവും വ്യഭിചാരവും പെൺകുട്ടികളെ ശല്യപ്പെടുത്തലും ഹറാമിന്റെ സമ്പാദ്യങ്ങളും ഇതൊക്കെ നിർത്തിവെക്കാനാവുമെങ്കിൽ മാത്രമേ ഈ ഉമ്മത്തിനെ അള്ളാഹു സംരക്ഷിക്കൂ. ഈ ഉമ്മത്തിനെ അള്ളാഹു കൈവിട്ടാൽ ഒരു ഭരണാധികാരിക്കോ ഒരു ഗവൺമെന്റിനോ ഒരു കോർട്ടിനോ ഈ ഉമ്മത്തിനെ സംരക്ഷിക്കാൻ കഴിയില്ല എന്ന് മുസ്ലിം ആദ്യമായി വിചാരിക്കണം. അതില്ലാതെ മുറവിളി കൂട്ടിയിട്ട് കാര്യമില്ല. നമ്മൾ നമ്മിലേക്ക് വരണം. മഹാന്മാർ അങ്ങനെ അള്ളാഹുവെ, ഞങ്ങളുടെ പിരടിയും ഞങ്ങളുടെ കരങ്ങളും പിടിച്ച് നീ ഞങ്ങളെ നിന്നിലേക്കൊന്ന് തിരിച്ചു കൊണ്ടുവരേണമേ. നമുക്കതിന്റെ ഒരു കുറവുണ്ട്. നമ്മുടെ ധൂർത്തുകൾ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അനാചാര പ്രവർത്തനങ്ങൾ, നമ്മുടെ ചെറുപ്പക്കാർ രാത്രികളിൽ മയക്കുമരുന്നിന് അടിമകളായി മാറുന്നത്, നിശയുടെ മറയിൽ രാത്രിയുടെ മറവിൽ വ്യഭിചാരം നടക്കുന്നത്, ഇതൊക്കെ ഈ ഉമ്മത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോ അള്ളാഹു ഉമ്മത്തിനെ കൈയൊഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ആർക്കും ഒരാൾക്കും ഈ ഉമ്മത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല, സഹായിക്കാൻ കഴിയില്ല അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനല്ലാതെ. من استجار بغير الله في فزع فإن ناصره عجز وخذلان. അതുകൊണ്ട് അള്ളാഹുവിലല്ലാതെ അഭയം പ്രാപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിന്ദ്യതയാണ് വരാൻ പോകുന്നത്. ഫൽസം യദൈക ബിഹബ്ലില്ലാഹി മുഅ്തസിമൻ ഫഇന്നഹു റുക്നു ഇൻ ഖാനത്ക അർക്കാനു. അതുകൊണ്ട് സൃഷ്ടാവായ അള്ളാഹുവിന്റെ പാശം നിങ്ങൾ മുറുകെ പിടിക്കണേ. യഹ്ഫദില്ലാഹ യഹ്ഫദുക്. അള്ളാഹു എവിടങ്ങളിൽ നമ്മോട് കാണരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ അവിടെ നമ്മൾ ഉണ്ടാവരുത്. അള്ളാഹു നമ്മളോട് എവിടെയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ അവിടെ നമ്മൾ ഉണ്ടാവണം. സ്വന്തത്തോട്, സമൂഹത്തോട്, രാജ്യത്തോട്, നമ്മുടെ മക്കളോട്, അയൽപക്കക്കാരോട്, മനുഷ്യരോട്, ജന്തുജാലങ്ങളോട്, എത്രത്തോളം പറവകളോട് പോലും സസ്യലതാദികളോട് പോലും കരുണയോടെ പ്രവർത്തിക്കാൻ പറഞ്ഞ വിശുദ്ധ ഇസ്ലാം അത് നമ്മൾ പാലിക്കുന്നുണ്ടോ? والحافظون لحدود الله അള്ളാഹുവിന്റെ നിയമങ്ങളെ പരിപാലിച്ചു കൊണ്ടുപോരുന്നവർ, നിലനിർത്തി കൊണ്ടുപോരുന്നവർ, അത്തരക്കാർക്ക് അള്ളാഹുവിന്റെ സംരക്ഷണം ഉറപ്പാണ്. അള്ളാഹുവിന്റെ നിയമങ്ങളെ പാലിക്കുന്നവർ സുബഹിസ്കരിക്കാത്ത ഒരു കൗമിനെ എങ്ങനെ അള്ളാഹു സംരക്ഷിച്ചു? എങ്ങനെ അള്ളാഹു സംരക്ഷിച്ചു? പള്ളികൾ ഇഷ്ടം പോലെയാണ്, സംസ്കരിക്കാൻ ആളില്ല. എങ്ങനെ അള്ളാഹു ഉമ്മത്തിനെ സംരക്ഷിച്ചു? നമ്മൾ ഓരോരുത്തരുടെയും ഫേസ്ബുക്കും വാട്സാപ്പും എല്ലാം അള്ളാഹുവിന്റെ ഹിസാബിന് വിസ്തരിക്കപ്പെട്ടാൽ എന്തായിരിക്കും ഈ ഉമ്മത്തിന്റെ അവസ്ഥ? നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മളോട് അതാണ് അള്ളാഹു പറയുന്നത്. കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത, കണ്ണുകൾക്ക് ഗോപ്യനായ സർവേശ്വരനായ സൃഷ്ടാവിനെ ആ റബ്ബിലേക്ക് മടങ്ങുകയും ഹൃദയം കൊണ്ട് പടച്ചു തമ്പുരാനോട് മാപ്പ് പറയുകയും ചെയ്യുന്ന ആളുകൾക്ക് അവർക്കാണ് അള്ളാഹു സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത്. والذينهم على صلاتهم يحافظون سورة المعارج നിസ്കാരം നിലനിർത്തുന്ന ആളുകൾക്ക്, നിസ്കരിക്കാത്തവർക്ക് എന്ത് സംരക്ഷണം അല്ലാഹുവിന്റെ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറയുന്നത് ശത്രുവിന്റെ കുത്തേറ്റുകൊണ്ടാണ്. വയറ് തുറക്കുകയും കുടൽമാലകൾ പുറത്തു ചാടുകയും ചെയ്ത് മരണത്തിന്റെ നൂൽപാലത്തിൽ നിൽക്കുമ്പോഴേ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ സുബ്ഹ് നിസ്കരിക്കുമ്പോഴാണല്ലോ എന്റെ വയറിന് കുത്തേറ്റത്, ഞാൻ എന്റെ സുബ്ഹ് നിസ്കാരം പൂർത്തിയാക്കിയിട്ടില്ല. അഞ്ചു നേരം നിർബന്ധമായും, ഏറെ എത്രയുമാവാം, അഞ്ചു നേരം നിർബന്ധമായും അള്ളാഹുവിനോട് വണങ്ങേണ്ട ആ നിസ്കാരത്തിൽ സുബ്ഹ് നിസ്കാരം എനിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, എനിക്കതിന് വുദു എടുത്തു തരൂ എന്ന് പറയുന്നത് വയറ് തുറന്ന് കുടൽമാലകൾ പുറത്തു ചാടി നിൽക്കുന്ന സമയത്ത്. യാ അല്ലാഹ്, നമുക്ക് ചിന്തിക്കാൻ കഴിയും, ജലദോഷം ഉണ്ടായ നിസ്കരിക്കാത്ത മനുഷ്യന്മാർ
പനി പിടിച്ചാൽ നിസ്കരിക്കാത്ത മനുഷ്യന്മാർ. കയ്യും ഒരു കെട്ടുണ്ടെങ്കിൽ ഒതുണ്ടാക്കാൻ പറ്റില്ലല്ലോ, ഒതുല്ലെങ്കിൽ തയമൻ ചെയ്യണം. അല്ലാഹു അല്ലാഹ് ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്വലാ, നിസ്കാരം ഉപേക്ഷിക്കുന്ന ആളുകൾക്ക് ഈ ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല എന്ന് ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്നിട്ട് മഹാനരും അക്ക് പറഞ്ഞു, മൻ ഹഫിള സ്വലാത ഹഫിളഹുല്ലാഹ്, ആര് നിസ്കാരം കൃത്യമായി ബോധത്തോടെ നിസ്കരിക്കണേ, ആര് കൃത്യമായി നിസ്കരിക്കുന്നുണ്ടോ ഹഫിളഹുല്ലാഹ്, അവരെ അല്ലാഹു സംരക്ഷിക്കും. വമൻ ളയ്യഅ സ്വലാത ളയ്യഅഹുല്ലാഹ്, ആര് നിസ്കാരം നഷ്ടപ്പെടുത്തുന്നുവോ അവരെ അല്ലാഹു കൈയൊഴിയും. ഇതാണ് വിഷയം. അപ്പൊ നമുക്ക് എപ്പോഴാണ് ആളുകൾ നമ്മളെ കൈയൊഴിയുന്നത്, എപ്പോഴാണ് സഹായം അല്ലാഹു ഇല്ലായ്മ ചെയ്യുന്നത്, ഇതൊക്കെ ഈ ഉമ്മത്തിന് വ്യക്തമായി മുത്തനബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഹൃദയം അല്ലാഹുവിന് പരലോകത്തേക്കുള്ള ചിന്തകളിൽ ജീവിക്കേണ്ടവനാണ് സത്യവിശ്വാസി. ഐഹികം വേണം. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. മനുഷ്യന്റെ ശരീരേച്ഛകൾക്ക് ചങ്ങലയിടേണ്ട സമയം. നമ്മുടെ കണ്ണുകളും കാതുകളും അല്ലാഹുവിന് സമർപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറുകളും നമ്മുടെ ഗാഡ്ജറ്റുകളും അല്ലാഹുവിന്റെ സ്മരണയിൽ നിന്ന് നമ്മളെ പിറകോട്ട് കൊണ്ടുപോകുന്നുണ്ടോ? കേൾക്കുമ്പോൾ കൃത്യമായും പൂർണ്ണമായ ഹൃദയത്തോടുകൂടെ നിങ്ങൾ ഉൾക്കൊള്ളേണമേ. അബ്ദുല്ലാഹിബിന് മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, സ്വഹാബികളിലെ ആലിമാണ് അബ്ദുല്ലാഹിബിന് മസ്ഊദ് എന്നവരെ, ഇദാ സമിഅതും ഖൗലല്ലാഹ് യാ അയ്യുഹല്ലദീന ആമനു, അല്ലാഹു യാ അയ്യുഹല്ലദീന ആമനു അല്ലയോ വിശ്വാസികളെ എന്ന് ഏതെങ്കിലും ഒരായത്തിന്റെ ആദ്യത്തിൽ അല്ലാഹു തുടങ്ങുകയാണെങ്കിൽ, ഫഅഈറുലില്ലാഹി സംഅകും കുല്ലഹ, നിങ്ങളുടെ മുഴുവൻ ചെവിയും അല്ലാഹുവിന് കൊടുക്കണേ, അത് നിങ്ങളോടുള്ള പ്രത്യേകമായ അഭ്യർത്ഥനയാണ്. അങ്ങനെയാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നമൽ ഖംറു വൽ മൈസിർ, തീർച്ചയായും മയക്കുമരുന്നുകളും ലഹരിയും, വൽ മൈസിറു ഗാംബ്ലിംഗ് ചൂതാട്ടം, വൽ അൻസാബ് വൽ അസ്ലാം ബിംബാരാധനയും ശകുനം നോക്കുന്ന അമ്പുകളും. അന്ന് ജാഹിലിയത്തിന്റെ ചില സ്വഭാവങ്ങളെ ഖുർആൻ എടുത്തു പറയുന്നു. ഈ മയക്കുമരുന്നും ലഹരിയുമെല്ലാം രിജ്സും മിൻ അമലി ശൈത്താൻ, ഇത് പൈശാചികമാണ്, മാലിന്യമാണ്, ഫജ്തനിബൂ, നിങ്ങൾ ഉപേക്ഷിക്കണമേ, ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയം വേണമെങ്കിൽ. നമുക്ക് വിജയം വേണമല്ലേ, അതിന് സിന്ദാബാദ് മാത്രം വിളിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ചെറുപ്പക്കാർ നന്നാവണം, നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നന്നാവണം, അപ്പോഴാണ് അള്ളാഹുവിന്റെ സംരക്ഷണം കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എത്ര ചങ്ക് പൊട്ടിച്ച് സിന്ദാബാദ് വിളിച്ചിട്ടും അള്ളാഹുവിന്റെ ഹിമായത്ത് വരില്ല. എന്തേ സംഭവിച്ചത്? ഫലസ്തീൻ ഉണ്ടായപ്പോൾ നമ്മളൊക്കെ ദുആയിരുന്നു, ഹറമിലൊക്കെ എത്രയാ ദുആയിരുന്നത് ഫലസ്തീനു വേണ്ടി, അപ്പൊ ഇറാഖ് തുടങ്ങി, എത്രയാ ദുആയിരുന്നത് അപ്പൊ ലിബിയയായി, എത്രയാ തുടങ്ങി അപ്പൊ ഈജിപ്തായി, പിന്നെ യമനായി, ഓരോരോ ഇപ്പൊ ഇന്ത്യയായി, ഓരോരോ ഭാഗങ്ങളിൽ അള്ളാഹു ഉമ്മത്തിനെ ഉണർത്തുകയാണ്, ഉണർത്തുകയാണ്. وَلَقَدْ أَرْسَلْنَا إِلَى أُمَمٍ مِّن قَبْلِكَ فَأَخَذْنَاهُمْ بِالْبَأْسَاءِ وَالضَّرَّاءِ لَعَلَّهُمْ يَتَضَرَّعُونَ. പ്രവാചകരെ, അങ്ങേക്ക് മുമ്പും വിവിധ സമുദായങ്ങളിൽ പ്രവാചകന്മാർ നിയുക്തരായിട്ടുണ്ട്. ഈസാ നബി യേശുക്രിസ്തു എന്ന് ക്രിസ്ത്യാനികൾ പറയുന്ന ഈസാ നബി അലൈഹിസ്സലാം, മോശ പ്രവാചകൻ എന്ന് പറയുന്ന മൂസാ ഇബ്നു ഇംറാൻ അലൈഹിസ്സലാം, അബ്രഹാം എന്ന് വിളിക്കപ്പെടുന്ന ഇബ്രാഹിം അലൈഹിസ്സലാം, ഇവരെല്ലാം സത്യമാർഗത്തിന്റെ വിശദീകരണങ്ങളുമായി മനുഷ്യരിലേക്ക് അവതരിച്ച അല്ലാഹുവിന്റെ ദൂതന്മാരാണ്. ഫഅഖദ്നാഹും ബിൽ ബഅസാഇ വല്ലറാഇ ലഅല്ലഹും യതളറഊൻ. അവർക്ക് പ്രയാസമുള്ള അനുഭവങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയാം, അവരെ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. എന്തിനെന്നറിയോ? ലഅല്ലഹും യതളറഊൻ, അവർ അല്ലാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുമോ എന്ന് അവരെ മടക്കാൻ വേണ്ടി. അങ്ങനെയാണല്ലോ, രോഗം ഉണ്ടാകുമ്പോഴേ ദ്വാരക്കാൻ വരെ ഉസ്താദുമാരോടെങ്കിലും ദ്വാരക്കണേ എനിക്ക് അസുഖമുണ്ട്, ആരോഗ്യത്തോടെ നടക്കുമ്പോൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ അത്? തഅറഫിലല്ലാഹി ഫിർറഹാ യഅരിഫുക ഫിഷ്ശിദ്ദ, ആരോഗ്യവും സുഖവും സമ്പൽ സമൃദ്ധിയുമുള്ള നേരത്ത് നിങ്ങൾ അല്ലാഹുവിനെ ഓർക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ അല്ലാഹു നിങ്ങളുടെ കൂടെയുണ്ട്.
പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഒരേ ഒരുത്തനായി എല്ലാറ്റിനും കഴിവുള്ള അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എന്ന ഏകനായ സൃഷ്ടാവ്. നീ അവനെ ഓർക്കുന്നുണ്ടോ? നിനക്ക് കഴിവുണ്ടാകുമ്പോ, സമ്പത്തുണ്ടാകുമ്പോ, ആരോഗ്യമുണ്ടാകുമ്പോ ഓർക്കുന്നുവോ? എങ്കിൽ യഅലിഫക ഫിഷ്ദ, കഷ്ടപ്പാട് വരുമ്പോ നിന്റെ കൂടെ അവനുണ്ടാകുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയം തുറക്കണം എന്നാണ് ഖുർആൻ പറയുന്നത്. കണ്ണുകൾക്കല്ല അന്ധത ബാധിക്കുന്നത്, അന്ധത ബാധിക്കുന്നത് ഹൃദയങ്ങൾക്ക് എന്ന് വിശുദ്ധ ഖുർആനിൽ ഒരു വചനമുണ്ട്. فإنها لا تعمل الأبصار ولكن تعمل القلوب التي في الصدور. കണ്ണിനല്ല അന്ധത ബാധിക്കുന്നത്, കാണാത്തത് കണ്ണല്ല. കണ്ണ് കാണാത്ത ഒരാളെ പറ്റി അന്ധെന്ന് പറയരുത്. രണ്ട് കണ്ണുമുണ്ടായിട്ട് ഹൃദയം കൊണ്ട് കാണാൻ കഴിയാത്തവനാണ് അന്ധൻ എന്നാണ് ഖുർആനിന്റെ വ്യവസ്ഥ. فإنها لا تعمل الأبصار. It's not the eyes that are blinded, but the hearts that are in the chest. മനുഷ്യന്റെ നെഞ്ചിനകത്തെ ഹൃദയത്തിനാണ് അന്ധത വരുന്നത്, കണ്ണുകൾക്കല്ല എന്ന് വിശുദ്ധ ഖുർആൻ. കണ്ണുകൾ അന്ധമല്ല എന്ന് എല്ലാവർക്കും കണ്ണുണ്ട്, മുഴുവൻ സമയം വാട്സപ്പും ഫേസ്ബുക്കാണ്. ഹൃദയത്തിന് എന്ത് കിട്ടി? ഹൃദയത്തിന് ശുദ്ധി ലഭിക്കുന്നുണ്ടോ? അള്ളാഹു ശിക്ഷക്ക് വേണ്ടി ഒരുക്കി വെച്ചു എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ ലക്ഷണം ഖുർആൻ പറയുന്നത് ഇങ്ങനെയാണ്. ഒരുപാട് മനുഷ്യരെയും ഒരുപാട് ജിന്നുകളെയും ഞാൻ നരകത്തിന് വേണ്ടി തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട്. അവരുടെ പ്രത്യേകത എന്താ? ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, അവർക്ക് മനസ്സുണ്ട് പക്ഷേ അവർ നന്മ കാണുന്നവരല്ല. അവർക്ക് ഹൃദയമുണ്ട് പക്ഷെ അവർ കാണൂല. ഏ, അത് തീവ്രവാദികളാ. ഏ, ഇവരൊന്നിനും പറ്റാത്തവരാ. സത്യം കാണുമ്പോൾ അത് അംഗീകരിക്കാതിരിക്കുക. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, അവർക്ക് കണ്ട് കന്നുകാലികളെ പോലെയാണ് എന്ന് പറഞ്ഞു. അല്ല, കന്നുകാലികൾ പരാതി പറയും. ബൽഹും അവൽ, അവർ കന്നുകാലികളാൽ അവരെക്കാളും പിഴച്ചവരത്രേ. ഉലായികഹുമുൽ ഗാഫിലൂൻ, അവർ അശ്രദ്ധരായി ജീവിക്കുന്നവരാണ്. പിശാച്ച് എങ്ങോട്ടാ കൊണ്ടുപോകുക? ആ ഒരു ഫ്ലോയിൽ ജീവിക്കുക. പുതിയ സിനിമ ഇറങ്ങിയാൽ അത് പോയി കാണലാണ് പ്രധാന ജോലി. പുതിയ ഒരു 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 പ്രൊഡക്ട്സ് മാർക്കറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വേണോ വേണ്ടയോ എന്നതല്ല, പോയി വാങ്ങിക്കലാണ്. മയക്കുമരുന്നും ലഹരിയും മദ്യപാനവും പെൺപിള്ളേരെ പിന്നാലെ നടക്കലും ഇതൊക്കെ ജീവിതമാക്കി മാറ്റിയ ആളുകൾ, ഇവരെ ഞാൻ ഒരുക്കി വെച്ചത് നരകത്തിനാണ് വിശുദ്ധ ഖുർആൻ പറയും. എന്തേ, നമ്മളൊരു ദൗത്യം നിർവഹിക്കാൻ വന്നവരാണ് ഇവിടെ. നമ്മളൊരു ദൗത്യം നിർവഹിക്കാൻ വന്നവരാണ്. അള്ളാഹുവിന് വേണ്ടി മനസ്സിനെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ ശരീരം നമുക്ക് സൂക്ഷിച്ചു തരും. അള്ളാഹു സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവ് സംരക്ഷിക്കാൻ അള്ളാഹു നമ്മുടെ മറ്റുള്ളവരുടെ നാവിൽ നിന്ന് നമുക്ക് സംരക്ഷണം കിട്ടും. വിശുദ്ധ ഖുർആൻ പറയുന്നൊരു ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ലതുബ്ലവുന്ന ഫീ അംവാലികും അൻഫുസികും ولتسمعن من الذين اوتوا الكتاب من قبلكم ومن الذين اشركوا اذى كثيرا وان تصبروا وتتقوا فان ذلك من عزم الامور. القران بريا لتبلون في اموالكم وانفسكم നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ സമ്പത്തിലും അള്ളാഹു നിങ്ങൾക്ക്. പിന്നെന്ത് പറഞ്ഞു എന്നറിയോ? നിങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടാത്തത് മറ്റു മതവിശ്വാസികൾ നിങ്ങളെ പറ്റി പറയും. നിങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടാത്തത് വല തസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബലികും വമിനല്ലദീന അശ്റഫു അദൻ കസീറാ. ബഹുദൈവ ആരാധന നടത്തുന്നവരിൽ നിന്നും മുൻവേദങ്ങൾ നൽകപ്പെട്ടവരിൽ നിന്നും ചില ആളുകൾ, എല്ലാവരും നല്ല ചില ആളുകൾ, അവരിൽ നിന്ന് അദം കസീറാ, ഒരുപാട് വേദനിപ്പിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. വഇൻ തസ്ബിറു വതത്തഖൂ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുകയും ക്ഷമയോടെ കാര്യങ്ങളെ കാണുകയുമെങ്കിൽ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, അതാണ് നിങ്ങൾ കൈക്കൊള്ളേണ്ട ഏറ്റവും ഉചിതമായ സമീപനം അതാണ്. വതത്തഖൂ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ.
അല്ലാഹുവിനെ സൂക്ഷിച്ചാൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ അല്ലാഹു സംരക്ഷിക്കും. സ്വഹാബികൾ അങ്ങനെയാണ് അല്ലാഹു രക്ഷപ്പെടുത്തിയത്. ബദറിന്റെ മുമ്പിലേക്ക് വരുമ്പോൾ അല്ലാഹുവേ ഇൻ തഹലക് ഹാദിഹിൽ ഇസ്വാബതു ഫലൻ തുഅബദ ഫിൽ അർളി അബദാ, ഈ സമുദായം എങ്ങാനും നശിക്കുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും നിനക്ക് ആരാധന ചെയ്യാൻ ഇവിടെ ആളുകൾ ഉണ്ടാവില്ല റബ്ബേ എന്ന് തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട് ബദറിൽ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ മദിനബിയേ അല്ലാഹു അങ്ങയെ സംരക്ഷിക്കും. മദിനബിയേ ദുആ, അങ്ങ് എത്രയാണ് ദുആ ഇരക്കുന്നത്. വാജഹശബിൽ ബുഖാ, തങ്ങൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. ലഅല്ലഹും യതദറഊൻ, ഒരു പരീക്ഷണം വരുമ്പോ നിസ്കാരം ഖളാ ആയതൊക്കെ ഖളാ വീട്ടുക, സുബഹിക്കൊക്കെ കൃത്യമായിട്ട് എഴുന്നേൽക്കുക, നമ്മുടെ തെറ്റുകൾ അള്ളാഹുവിനോട് ഏറ്റ് മാപ്പ് പറഞ്ഞു നോക്കൂ, ശത്രുക്കളുടെ മനസ്സ് അള്ളാഹു നമുക്ക് അനുകൂലമാക്കി മാറ്റിത്തരും. ചരിത്രത്തിൽ അതാണ് സംഭവിച്ചത്, അതാണ് അത്ഭുതം. ആ കഴിഞ്ഞ കാലഘട്ടം ചരിത്രം ആവർത്തിച്ചു കൊണ്ടിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അത് തന്നെയാണ് നടക്കുന്നത്. ഖാദിസിയ യുദ്ധത്തിന്റെ പരാജയം ചോദിച്ചപ്പോ മിസ്വാക്ക് ചെയ്യാൻ മറന്നുപോയി എന്ന് സ്വഹാബിമാർ മറുപടി കൊടുത്തു സഅദ് റളിയല്ലാഹു അൻഹുവിന്. അതേ യുദ്ധം പരാജയപ്പെടാൻ കാരണം മിസ്വാക്ക് ചെയ്യൽ സുന്നത്തല്ലേ, ആ സുന്നത്ത് നമ്മൾ സ്ഥിരം യുദ്ധത്തിന് പോകുമ്പോൾ ചെയ്യാറുണ്ട്, പക്ഷെ അത് ചെയ്തില്ലല്ലോ മിസ്വാക്ക്. പിന്നെ പറഞ്ഞു മുഅ്മിനീങ്ങളുടെ പ്രാർത്ഥന നമുക്ക് കിട്ടിയിട്ടില്ല. എവിടെയാണ് ബറാ ഇബ്നു മാലിക്? ബറാ ഇബ്നു മാലിക്കെ, നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന് പ്രവാചകർ തിരുമേനി പറഞ്ഞിരുന്നുവല്ലോ, ബറാ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. തങ്ങൾ പറഞ്ഞു ഇന്നമാ തുൻസറൂന ബി ദുഅഫായിക്കും, നിങ്ങളിലെ മിസ്കീൻമാർ പാവപ്പെട്ടവർ അവർ കാരണമാണ് അള്ളാഹു നിങ്ങൾക്ക് സഹായം നൽകുന്നത്. അത് സഅദ് തങ്ങളോട് തന്നെയാണ് ഇപ്പൊ ഞങ്ങൾ പറയുന്നത്. യമാമയല്ല, ഹുനൈൻ യുദ്ധം കഴിഞ്ഞപ്പോ ഒരുപാട് ആളുകൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധമുതലകൾ ഓഹരി വെച്ചു കൊടുത്തപ്പോ ഒരുപാട് ആളുകൾക്ക് നബി തങ്ങൾ വാരിക്കോരി കൊടുത്തു. അതിൽ യുദ്ധം ചെയ്ത അൻസ്വാരികളുണ്ട്, മുഹാജിറുകളുണ്ട്, അവർക്ക് കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോ മഹാനായ സഅദ് എന്നവർ പറഞ്ഞു, നബിയെ ഈ ഒന്നും ചെയ്യാത്ത മിസ്കീമാർ, അവർക്ക് ഓടാനോ ചാടാനോ കഴിയില്ല, അവർ വെറുതെ നോക്കി നിന്നവരാ, അവർക്കും ഇതിൽ സംബന്ധിച്ച ആളുകൾക്കും ഒരുപോലെ കൊടുക്കേ, അവർക്ക് കുറച്ചു കൊടുത്താ പോലെ നബിയെ, ഞങ്ങളല്ലയോ പടപൊരുതിയത്. അന്നേരം നബി തങ്ങൾ പറഞ്ഞൊരു മറുപടിയാണ്, നിങ്ങൾ മറന്നോ സഅദേ, ഫഇന്നമാ തുൻസറൂന ബി ദുഅഫായിക്കും, നിങ്ങളിലെ മിസ്കീൻമാരായ ആളുകൾ കാരണമാണ് അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കുന്നത്. മിസ്കീൻമാർ കാരണമാണ് അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കുന്നത്. മിസ്കീൻമാർ അവരോടുള്ള സ്നേഹം, അവരോടുള്ള ദയാവായ്പ, അവരോട് നന്മ ചെയ്യുന്നത്, പാവപ്പെട്ടവരെ കൂടെ നിർത്തുന്നതാണ് നിങ്ങളുടെ വിജയത്തിന് കാരണം. നമ്മളോട് അള്ളാഹുവിന്റെ ഒരു കൽപ്പനയുണ്ട്, മുതലാളിമാർ സമ്പത്ത് ധൂർത്ത് ചെയ്യാനുള്ളതല്ല, നിങ്ങളുടെ കൂടെയുള്ള പാവപ്പെട്ടവരെ കാണുമ്പോ നിങ്ങളുടെ സമ്പത്തിൽ അവർക്ക് അവകാശമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. واصبر نفسك مع الذين يدعون ربهم بالغداة والعشي يريدون وجهه ولا تعد عيناك عنهم تريد زينة الحياة الدنيا ولا تطع من أغفلنا قلبه واتبع هواه وكان أمره فرطا.